ഗൈസ് വെൽക്കം ബാക്ക് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു 2008 മോഡൽ ബുള്ളറ്റ് ആണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഓൾഡ് മോഡൽ ബുള്ളറ്റിൽ ഡിസ്ക് ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബുള്ളറ്റ് യൂസ് ചെയ്ത സമയത്ത് നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പഴയ ബുള്ളറ്റുകൾക്കൊക്കെ കംപ്ലയിൻറ്റ് കൂടുതലാണെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 2008 മോഡൽ വണ്ടികൾക്കൊക്കെ കംപ്ലയിൻറ്റ് വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ പുതിയ വണ്ടികൾ വെച്ച് നോക്കുന്ന സമയത്ത് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഈ വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു പ്രോബ്ലം ഇതിൻ്റെ ബ്രേക്കിലാണ്. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബ്രേക്കിങ്ങിൽ നല്ല ഇഷ്യൂ ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഓൾഡ് മോഡൽ ബുള്ളറ്റിൽ ഡിസ്ക് ബ്രേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഓൾറെഡി ഡിസ്ക് ബ്രേക്കിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ബൂസ്റ്റ് സെറ്റാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഓൺലൈൻ വഴി വാങ്ങിയാണ് ഗൈസ്. ഇതാ ഇപ്പോൾ നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലീസ്റ്റ് ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ ഒരു സെറ്റ് വാങ്ങിയത് നമ്മൾ ഈ ഒരു ഡിസ്ക് പ്ലേറ്റിന് അത്യാവശ്യം നല്ല ബെൻഡ് ഉണ്ട്. നമുക്ക് നോക്കി അറിയാം, അത്യാവശ്യം നല്ല രീതിയിലുള്ള ബെൻഡ് ഉണ്ട്. ഇതിപ്പോൾ ഒരു യൂസ്ഡ് ഡിസ്ക് ഹബ്ബും വാങ്ങിയായിരുന്നു. അപ്പം ഫിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് പ്ലേറ്റിനും ഫ്ലവറിനും ബെൻഡാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ബെൻഡ് ഉണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല. സോ അത് റിട്ടേൺ അടിച്ചിട്ട് പുതിയ പ്ലേറ്റും ഫ്ലവറും തന്നെ എടുക്കണം. പിന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് സെറ്റ് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലീറ്റ് സെറ്റ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏകദേശം 6000 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ കംപ്ലീറ്റ് സെറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ബൈക്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഗൈസ്, അപ്പോൾ ഇതേപോലെ ഡിസ്ക് ബ്രേക്കൊക്കെ സെറ്റ് ചെയ്യുന്ന കേസിൽ യൂസ്ഡ് ആണ് വാങ്ങി സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു കേസ് എന്തായാലും ശ്രദ്ധിക്കുക. ഇതേപോലെ ഡിസ്ക് പ്ലേറ്റിനോ കാര്യങ്ങൾക്കോ ബെൻഡോ കാര്യങ്ങളോ ഉണ്ടെന്നുള്ളത് നല്ലപോലെ ചെക്ക് ചെയ്യുക. നമ്മളിത് ഏകദേശം ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഈ ഒരു ബെൻഡ് ഉള്ളത് മനസ്സിലായത്. ചെക്ക്
ഹബ്ബിലിപ്പോ എന്താ ചേഞ്ച് വരുത്തിയുള്ളത്? ഹബ്ബിൽ എന്നിട്ട് ഇല്ലി കട്ട് ചെയ്യും. ഇല്ലി കട്ടി ഇല്ലി കട്ടി ചെയ്യും. ഇപ്പൊ നമ്മള് പഴയ മോഡൽ ആക്സിലില്ലേ, ഈ ആക്സിൽ അത് പഴയ മോഡൽ ആക്സിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യും. ഇത് സാധാരണ നമ്മള് ക്ലാസിക്കിന് വരുമ്പോ വേറെ ആക്സിൽ വരാം, സിംഗിൾ ആക്സിൽ വരും. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരും. അങ്ങനെ വരുമ്പോ ഇതിലിപ്പോൾ എക്സ്ട്രാ മാറ്റങ്ങൾ എന്തൊക്കെയാണ് വരുത്തിയിട്ടുള്ളത്? മാറ്റങ്ങൾ വെച്ചാൽ നമ്മൾ ഫോർക്കിൽ വന്നിട്ട് നമ്മൾ പഴയ അപ്പ് കയറാനുള്ള ഒരു സംവിധാനം ഉണ്ട് അവിടെ. ആ കട്ടിങ്, ആ കട്ടിങ് പരമാവധി ഒഴിവാക്കണം. അല്ലേ ബോൾട്ട് കട്ടി പോകും. ആ അതിന് വേണ്ടി നമ്മൾ പരമാവധി ഒഴിവാക്കും. അത് ചെയ്തു അല്ലേ? ആ പിന്നെ ചെയ്തത് ഇല്ലി മാറ്റി കെട്ടി. ഇല്ലി മാറ്റി കെട്ടിച്ച് അപ്പ് ക്ലാസിക്കിൻ്റെ അപ്പ് വരുന്നതുകൊണ്ട് നമ്മൾ മാറ്റി കെട്ടിച്ച്. പിന്നെ ഇപ്പോൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ക്ലാമ്പ് വരുള്ളൂ. നമ്മൾ ക്ലാസിക്കിൻ്റെ ഫോർക്കായിട്ട് വരുമ്പോൾ ക്ലാമ്പ് ഉണ്ടാവില്ല, അറ്റാച്ച്ഡേ വരുള്ളൂ. ഇതിപ്പോൾ പുതിയ സ്റ്റാൻഡേർഡിലൊക്കെ ആണെങ്കിൽ, അതായത് BS3 BS4 സ്റ്റാൻഡേർഡിലൊക്കെ ആണെങ്കിൽ അതേമാതിരി ചെയ്യാം. ഇതേപോലെ തന്നെ വേറെ മാറ്റമൊന്നുമില്ല, ഇതേമാതിരി ചെയ്യാം. അത് കിറ്റ് വരുന്നത് വേറെ ഡിസ്കിൻ്റെ ഒക്കെ? ആ ഡിസ്ക് കഴിഞ്ഞ് നമ്മൾ 6-5 രൂപ കൊടുത്താൽ പ്രസ് സാധനം അങ്ങനെ കിട്ടും. അങ്ങനെ നമ്മൾ കൊട്ടെ പോയി തപ്പി ഓരോ ബോൾട്ടും കാര്യങ്ങളും ഇല്ലാതാവും. BS എന്ന സിസ്റ്റം വന്നിട്ട് അങ്ങനെ ക്ലാസിക്കിൻ്റെ ഫോർക്കൗട്ട്, അതിന് നമുക്ക് ക്ലാസിക്കിൻ്റെ ഫോർക്കൗട്ടും ചെയ്യാം. വേറെ കുറച്ച് റേറ്റ് കൂടുന്നു. ഗൈസ് അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഓൾഡ് മോഡൽ ബുള്ളറ്റിൽ ഡിസ്ക് ബ്രേക്കിൻ്റെ ഇൻസ്റ്റാളേഷൻ ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം 7500 രൂപയാണ്. ഈ ഒരു ബുള്ളറ്റിൻ്റെ കേസിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പുറത്ത് റൈഡൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഡിസ്ക് ബ്രേക്ക് വളരെ അത്യാവശ്യമാണ്. ഇതായിരുന്നു ഇന്നത്തെ നമ്മൾ ചെറിയൊരു വീഡിയോ. നമ്മൾ ഡിസ്ക് ബ്രേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ഇവിടെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം.